ഹായ്, വെൽക്കം ടു മോണീസ് കുക്ക് ഹൗസ്. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ചക്ക അടയാണ്. ചക്കയുടെ സ്വാദിനേക്കാളും ഒരു പഴമയുടെ സ്വാദാണ് ചക്ക വിഭവങ്ങൾക്ക്, അല്ലേ? അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. നോട്ടിഫിക്കേഷനായിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. ചക്കട ഉണ്ടാക്കാനായിട്ട് മെയിനായിട്ട് വേണ്ടത് അരിപ്പൊടി ഒരു 2 കപ്പ്, ശർക്കര 200 ഗ്രാം, ജീരകം ഒരു 1/2 ടീസ്പൂൺ, ഏലക്ക ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്, പിന്നെ 1 കപ്പ് തേങ്ങ ചിരകിയത്, പിന്നെ മെയിനായിട്ട് ചക്ക. ചക്ക നമുക്ക് വരിക്കച്ചക്കോ അതുപോലെ തന്നെ പഴച്ചക്കയോ എടുക്കാം. ഞാനിവിടെ പഴച്ചക്കയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അട ഉണ്ടാക്കാനായിട്ട് കറുകല, കറുകല വീട്ടിലുള്ളതുകൊണ്ട് നമുക്ക് കറുകല എടുക്കാം. അത് നമ്മൾ അട ഉണ്ടാക്കി അത് വെന്ത് വരുമ്പോഴത്തേനും അതിൻ്റെ ഒരു സ്മെല്ലും പിന്നെ ഒരു പ്രത്യേക ഫ്ലേവറാണ് കറുകലയ്ക്ക്. അപ്പോൾ അത് നമ്മൾ മിസ് ചെയ്യാൻ പാടില്ലല്ലോ. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അരിപ്പൊടി 2 കപ്പ് എടുക്കുകയാണെങ്കിൽ ചക്കയും 2 കപ്പ് എടുക്കണം. അപ്പോൾ ഇവിടെ ഞാൻ ഇത്രയും അധികം എടുത്തിട്ടുണ്ട്, അത് നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് പ്രിപ്പറേഷനിലേക്ക് കടന്നാലോ. ആദ്യമായിട്ട് നമ്മൾ ശർക്കര ഉരുക്കാൻ പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1/2 ഗ്ലാസ് വെള്ളം, അതുപോലെ തന്നെ 200 ഗ്രാം ശർക്കര ഇടുകയാണ്. ചെറിയ ഫ്ലേം ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മെൽറ്റ് ആവട്ടെ. അതിന് ശേഷം നമുക്ക് അത് അരിച്ച് എടുക്കണം. ഈ ശർക്കര പാനിൽ നമ്മൾ ചക്ക 2 കപ്പ് ചക്ക ഞാൻ ഗുരുവൊക്കെ പറഞ്ഞ് എടുത്തിട്ടുണ്ട്. ഈ 2 കപ്പ് ചക്ക നമുക്ക് ഇതിലിട്ട് വരട്ടി എടുക്കണം. കുറച്ച് ചക്ക നമ്മുടെ ശർക്കര പാനിൽ നല്ലോണം വെന്ത് വരുന്നുണ്ട്. അത് പറഞ്ഞപ്പോൾ ഇവിടെ നല്ല മഴ പെയ്യപ്പോൾ നോക്കി ചക്ക അട ഉണ്ടാക്കാൻ പറ്റിയ സമയം. ഒരു ശർക്കര ചായയും കൂടി ആയിട്ടുണ്ടെങ്കിൽ സൂപ്പർ. അപ്പോൾ നമ്മൾ ശർക്കരയിൽ വേവിച്ച ചക്ക ഞാനൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ചൂടാറിയതിന് ശേഷം ഗ്രൈൻഡ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഞാൻ ചൂടാക്കിയാണ്. എനിക്ക് അരിപ്പൊടിയൊക്കെ ഇതിൽ മിക്സ് ചെയ്യണമല്ലോ. ഇതിലേക്ക് ഞാൻ 1 കപ്പ് തേങ്ങ ചെറുകിയത് ഇടാൻ പോവാം. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ ജീരകവും, അതുപോലെ തന്നെ 6-7 ഏലക്ക. ഇത് ചതച്ചതാണ്, ഇത് ക്രഷ് ചെയ്തതാണ്. അപ്പോൾ അതും ഇതിലേക്ക് ഇടാൻ പോവാണ്. ഇത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അരിപ്പൊടി കുറേശ്ശായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് നമുക്ക് എന്താണെന്ന് അറിയാലോ അല്ലേ. ശർക്കരയിൽ ഓൾറെഡി ഉപ്പുണ്ട്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉപ്പ് ഇതിൽ ചേർക്കേണ്ട കാര്യമില്ല. ഇനി മിക്സ് ഒന്ന് തണുക്കണം. തണുത്തതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. നമുക്കിത് ഓരോന്നെടുത്തിട്ട് പരത്തി തുടങ്ങാം. അപ്പം ആദ്യം ചെറുതായിട്ട് എണ്ണ ഒന്ന് തടവി കൊടുക്കുന്നത് നന്നായിട്ട്, അല്ലെങ്കിൽ ഇത് ഭയങ്കര സ്റ്റിക്കി ആയിട്ടില്ല. പരത്തി കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് സ്റ്റീമറിലേക്ക് വെച്ചാലോ. ചെറുതായിട്ട് സ്റ്റീം വരുന്നുണ്ട്, അപ്പൊ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. നല്ല സ്മെല്ല് വരുന്നുണ്ട് കറികളുടെ, അതുപോലെ തന്നെ ചക്കയുടെ ഒക്കെ. ഏകദേശം ആവാറായിട്ടുണ്ട്. അപ്പൊ മഴക്കാലായി, ചക്കക്കാലായി. ഈ മഴ പെയ്യുന്ന സമയത്ത് നല്ല ചൂടോട് കൂടിയിട്ടുള്ള ചക്കയുടെയും ഒരു ശർക്കര ചായയും ആരെയും കൊതിപ്പിക്കുന്നതല്ലേ. ഇന്ന്
ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത റെസിപ്പിയുമായിട്ട് വരുന്നവരെ ബൈ.